ഹായ് കൂട്ടുകാരെ, നാം കുറെ അക്ഷരങ്ങളും കുറെ വാക്കുകളും എല്ലാം പഠിച്ചല്ലോ. നമുക്കിനി ഒരു കവിത പഠിച്ചാലോ? വളരെ നല്ല കൂട്ടുകാരായിരുന്ന ഒരു ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ച കവിതയാണിത്. വരൂ നമുക്ക് പഠിക്കാം. ഈച്ചയും പൂച്ചയും കഞ്ഞി വച്ചു, കഞ്ഞി തിളച്ചു മണം പരന്നു. പൂച്ചയോ പ്ലാവില തേടിപ്പോയി, ഈച്ച കലത്തിനു വട്ടമിട്ടു. കഞ്ഞി കുടിക്കുവാൻ ആർത്തിയോടെ ഈച്ച കലത്തിലേക്ക് എത്തി നോക്കി. ഈച്ച മറിഞ്ഞു കലത്തിൽ വീണു, പൂച്ച കരഞ്ഞു കുഴഞ്ഞു വീണു. എല്ലാവർക്കും കവിത ഇഷ്ടപ്പെട്ടോ? ഈ കവിതയിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഒരല്പം കൂടി ക്ഷമയുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഈച്ച കലത്തിൽ വീഴില്ലായിരുന്നു അല്ലേ? അതുപോലെ തന്നെ നമുക്കും ക്ഷമ വളരെ അത്യാവശ്യമാണ്. മനസ്സിലായോ കൂട്ടുകാരെ? ഹായ് കൂട്ടുകാരെ, നാം അക്ഷരങ്ങളും കുറെ വാക്കുകളും ഒക്കെ പഠിച്ചല്ലോ. ഇനി ഒരു കവിത ആയാലോ? ഒരു പാവം ഉരലമ്മയുടെ കവിതയാണിത്. വരൂ നമുക്ക് പഠിക്കാം. ഉരലമ്മേ കരയുന്നു, കരയാനെന്തതു ചൊല്ലു. ഉരിയാടാൻ മടിയെന്തേ, ഉരലമ്മേ പറയില്ലേ. ഇടികൊണ്ടും തൊഴികൊണ്ടും ഉടലാകെ പൊടിയുന്നു. ഇടിയിൽ നിന്നൊഴിവാകാൻ വഴിയെന്തേ പറയാമോ? ഇടികൊള്ളാനാണല്ലോ ഉരലമ്മേ നിൻ ജന്മം. ഇടിയേറ്റു തളർന്നിട്ടും മനുജനു നീ ഉപകാരി. ഉപകാരം ചെയ്യുന്നോർക്കഭയം താൻ ജഗദീശൻ. തക്കാളിയും കൈപ്പക്കയും. തക്കാളി പെണ്ണും കൈപ്പക്ക പെണ്ണും തോട്ടത്തിലൊരു നാളു കണ്ടുമുട്ടി. തക്കാളി പെണ്ണിൻ കടുംചോപ്പ് കണ്ടപ്പം കൈപ്പക്ക പെണ്ണിന്റെ മനമുരുകി. നിറവും മിനുപ്പും കുറഞ്ഞവളെങ്കിലും കൈപ്പ് പകർന്നു കൊടുപ്പവളെങ്കിലും ഗുണവും മഹത്വവുമേറും. തനിക്കെന്ന് ചിന്തിച്ചു കൈപ്പയ്ക്ക ചിരിച്ചു തുള്ളി. ഞാറ്റുനിലത്തിൻ വരമ്പിലൊന്നിൽ ഞണ്ടുകൾ കൂട്ടമായി പാർത്തിരുന്നു. ഞണ്ടിനെ തിന്നാൻ കരിങ്കുറുക്കൻ ഞാറ്റടി തന്നിലൊളിച്ചിരുന്നു. ഞണ്ടുകൾ പൊത്തിലുറങ്ങുന്നേരം ഞാറ്റടി വിട്ടവൻ പൊത്തിലെത്തി. പൊത്തിനകത്തേക്ക് വാൽ കടത്തി ഞണ്ടു കൊറുങ്കാലു കൊണ്ടിരുക്കി. നിലവിളിച്ചോടി കരിങ്കുറുക്കൻ ഞാറ്റുനിലത്തിലെ ചേരിൽ വീണേ. എന്തോന്ന് ചന്ദന്ന് എന്തോന്ന് ചന്ദന്ന് ചാന്തെങ്കിൽ മണക്കോലേ, ചാന്തെങ്കിൽ മണക്കോലേ. മണക്കുന്നത് പൂവല്ലേ, മണക്കുന്നത് പൂവല്ലേ. പൂവെങ്കിൽ കെട്ടൂലേ, പൂവെങ്കിൽ കെട്ടൂലേ. കെട്ടുന്നത് മൂര്യല്ലേ, കെട്ടുന്നത് മൂര്യല്ലേ. മൂരെങ്കിൽ കുത്തൂലേ, മൂരെങ്കിൽ കുത്തൂലേ. കുത്തുന്നത് കൊമ്പല്ലേ, കുത്തുന്നത് കൊമ്പല്ലേ. കൊമ്പാണെങ്കിൽ ആടൂലേ, ആടുന്നത് പാമ്പല്ലേ. പാമ്പാണെങ്കിൽ കൊത്തൂലേ, കൊത്തുന്നത് കോഴിയല്ലേ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചല്ലോ. ഇനി നമുക്ക് പാടാനും കളിക്കാനും ഒക്കെ ഒരു കളിപ്പാട്ടായാലോ? നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പണ്ട് മുതൽക്കേ കൂട്ടുകാർ ഒത്തുചേർന്ന് കളിക്കുന്ന ഒരു രസികൻ കളിയാണ് തുമ്പിത്തുള്ളൽ. തുമ്പിത്തുള്ളൽ എങ്ങനെയാണ് കളിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കൂട്ടുകാരെല്ലാവരും ചേർന്ന് വട്ടത്തിലിരിക്കണം. അതിൽ ഒരാളാണെങ്കിലോ മധ്യത്തിലും ഇരിക്കണം. ഈ കുട്ടിയെ തുമ്പി എന്നാണ് പറയുന്നത്. അതിനുശേഷം ചുറ്റുമുള്ള കൂട്ടുകാരെല്ലാം ചേർന്ന് കൈകൊട്ടി പാട്ടുപാടുന്നു. നടുവിലിരിക്കുന്ന തുമ്പി പാട്ടിനൊത്ത് തുള്ളുന്നു. ഇതാണ് കളി. തുമ്പിതുള്ളൽ കളിക്കുമ്പോൾ കൂടെ പാടേണ്ട പാട്ട് എന്താണെന്ന് നിങ്ങൾക്കും കേൾക്കണ്ടേ?
നടപ്പറ തുമ്പി തുള്ളാൻ. തുമ്പി ഇരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പിത്തുടൽ മാല പൊന്മാല. തുമ്പിത്തുടൽ മാല പൊന്മാല. രണ്ടാം തുമ്പിയും അവൾ പെറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. പൂവ് പോരാഞ്ഞോ പൂക്കില പോരാഞ്ഞോ എന്തേ തുമ്പി തുള്ളാതു, എന്തേ തുമ്പി തുള്ളാതു. മൂന്നാം തുമ്പിയും അവൾ പെറ്റ മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ. എന്തെന്റെ തുമ്പി തുള്ളാത്തു, എന്തെന്റെ തുമ്പി തുള്ളാത്തു, എന്തെന്റെ തുമ്പി തുള്ളാത്തു. കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ തുമ്പിതുള്ളൽ പാട്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കൂട്ടുകാരോടൊപ്പം ചേർന്ന് തുമ്പിതുള്ളൽ പാട്ട് പാടി രസിക്കാനും കളിക്കാനും ഒക്കെ നിങ്ങൾ തയ്യാറല്ലേ?